നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കരാറുകളിലാണ് നിലവിൽ ഇന്ത്യ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സൗഹൃദ വ്യാപാര ബന്ധം അത് വളരെ കരുത്തോടുകൂടി തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിനുള്ളൊരു വലിയ മാറ്റം അല്ലെങ്കിൽ വലിയ പ്രഖ്യാപനം അത് ഈ മാസം തന്നെ സംഭവിക്കാൻ പോകുന്നുവെന്നുള്ള സൂചനകളും ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. June 21 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം ആരംഭിക്കുന്നത്. അതിന് മുന്നോടിയായി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇന്ത്യയിലെത്തിയിരുന്നു, ചില കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു, ചില കരാറുകളിൽ ഏർപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് കൂടുതൽ ആക്കം പകരാൻ അല്ലെങ്കിൽ കൂടുതൽ കരുത്ത് പകരാൻ രാജ്യത്തിന് കരുത്തേക്കുന്ന ബൃഹത് പദ്ധതികൾ കൂടി ആവിഷ്കരിക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒന്ന്, രാജ്യത്തിന് ഇരട്ട എഞ്ചിൻ കരുത്തു നൽകുന്ന യുദ്ധവിമാനങ്ങൾ തന്നെയാണ്. അത് നിർമ്മിക്കുന്നതടക്കമുള്ള കരാറുകളിലേക്ക് പ്രധാനമന്ത്രി കടക്കുമെന്ന സൂചനയും ലഭിച്ചു കഴിഞ്ഞു. അമേരിക്കൻ ജനറൽ ഇലക്ട്രിക് F414 ജെറ്റ് എഞ്ചിനുകളാണ് ഇന്ത്യയിൽ നിർമ്മിക്കാനായി ഒരുങ്ങുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യയെ സംബന്ധിച്ച് തദ്ദേശീയമായി ഇവ വികസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അമേരിക്കൻ കരുത്ത് ഇന്ത്യയിൽ നിർമ്മിക്കും എന്നുള്ള ഒരു ഖ്യാതി കൂടി ഇന്ത്യക്ക് ലഭിക്കും. ഇരു രാജ്യങ്ങളും ഈ കരാറിൽ ഒപ്പുവെക്കുമെന്നുള്ള സൂചനകളും ഇതിനോടകം തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ സന്ദർശനത്തിനെത്തിയ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രതിരോധ മേഖലയിൽ ഉഭയകക്ഷി സഹകരണം എത്രത്തോളം വർദ്ധിപ്പിക്കണം, കൂടാതെ എങ്ങനെ പ്രതിരോധ മേഖല കൂടുതൽ ശക്തിപ്പെടുത്താം, ആയുധങ്ങളും വാഹനങ്ങളും പ്രതിരോധ ഉപകരണങ്ങളും എങ്ങനെ നിർമ്മിക്കാം, അല്ലെങ്കിൽ അവ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നുള്ള പലവിധ വിഷയങ്ങൾ തന്നെയായിരുന്നു ചർച്ച ചെയ്തത്. ഡൽഹിയിൽ വെച്ചായിരുന്നു ഈ ഉഭയകക്ഷി പ്രതിരോധ ചർച്ച നടന്നത്. ഈ ചർച്ചയ്ക്കിടയിൽ ഉരുത്തിരിഞ്ഞു വന്ന ആശയം തന്നെയാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്, ഇന്ത്യയിൽ യുദ്ധവിമാന എഞ്ചിനുകൾ നിർമ്മിക്കുക എന്നുള്ളത്. ഇരു രാജ്യങ്ങളും ഇതേക്കുറിച്ച് ഗഹനമായി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്, കൃത്യമായി തന്നെ അവലോകനം ചെയ്തിട്ടുണ്ട്. ചൈനീസ് പാകിസ്ഥാൻ അതിർത്തികളിൽ തുടരുന്ന സംഘർഷ സാധ്യതകൾ വിലയിരുത്തുകയാണ്, അല്ലെങ്കിൽ ആ മേഖലകളിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള നീക്കങ്ങൾ അത് കൈക്കൊള്ളുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയും ഇതിന് കൂടുതൽ കരുത്ത് നൽകുന്നത്. GE414 എഞ്ചിൻ ശക്തവും വിശ്വസനീയവുമായിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. നിലവിൽ FA-18 സൂപ്പർ ഹോണറ്റും EA-18G ഗ്രോളറും ഉൾപ്പെടെയുള്ള നിരവധി യുദ്ധവിമാനങ്ങൾ അമേരിക്കൻ കരുത്തന്മാർ തന്നെയാണ് ഇവ ഉപയോഗിക്കുന്നത്. FA-18 കാര്യമൊക്കെ തന്നെ ഏവർക്കും അറിയാവുന്നതാണ്. ഈ ഹോണറ്റ് വിമാനം വളരെയധികം കരുത്ത് പ്രകടിപ്പിക്കുന്ന ഒരു വിമാനം തന്നെയാണ്. അതിൻ്റെ കരുത്ത് പകരുന്ന എഞ്ചിൻ തന്നെയാണ് നിലവിൽ ഇനി ഇന്ത്യയിൽ നിർമ്മിക്കാനൊരുങ്ങുന്നത്. GE414 എഞ്ചിൻ വന്നാൽ MK2 തേജസിൻ്റെ കരുത്ത് കൂടുതൽ മികവുറ്റതായി മാറുമെന്നുള്ള പ്രതീക്ഷ, അതായത് അതിനെ ഒരു അപ്ഗ്രേഡ് ചെയ്ത് മുന്നോക്കി കൊണ്ടുപോകാനായി നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഒഹായോ ആസ്ഥാനമായുള്ള GE കമ്പനിയുടെ ഉപസ്ഥാപനമായ GE Aerospace തന്നെയാണ് ഇന്ത്യയിൽ ഈ എഞ്ചിൻ നിർമ്മിക്കാൻ എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തുക, അല്ലെങ്കിൽ മുൻകൈ എടുക്കുക. മാർച്ച് മാസത്തിൽ അമേരിക്കൻ എയർഫോഴ്സ് സെക്രട്ടറി ഫ്രാങ്ക് കേഡൻ ഇന്ത്യയുമായി സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം അല്ലെങ്കിൽ പൂർണ്ണ സഹകരണം അത് തുറന്നു തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയുമായി സഹകരിക്കുന്നതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും തങ്ങൾക്കില്ല എന്നും വളരെയധികം സന്തോഷം മാത്രമേ ഉള്ളൂ എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് GE F414 എഞ്ചിൻ്റെ പ്രാദേശിക നിർമ്മാണം, തദ്ദേശീയമായ നിർമ്മാണം ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. വളരെ ബൃഹത്തായ പദ്ധതി, ഇതിൽ ഇന്ത്യയും അമേരിക്കയും ഒപ്പിടും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴുള്ളത്. അങ്ങനെ വന്നാൽ കൂടുതൽ കരുത്തോടുകൂടി ഇന്ത്യൻ പ്രതിരോധ സഹകരണം അമേരിക്കയുമായി വിപുലപ്പെടുത്തും. ഈ കരാർ കഴിഞ്ഞാൽ എഞ്ചിൻ്റെ പ്രാദേശിക നിർമ്മാണം ഇന്ത്യയിൽ തന്നെ നടക്കും. ഇത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും, കൂടാതെ ഇന്ത്യൻ സാമ്പത്തിക ശക്തിക്ക് കൂടുതൽ വളർച്ച കൈവരിക്കാൻ സാധിക്കും. ഒപ്പം ഇന്ത്യൻ പ്രതിരോധ കരുത്തും മുന്നോട്ട് നിൽക്കും. ഇന്ത്യയുടെ ആവശ്യം ഇത്തരത്തിൽ നിറവേറ്റി എഞ്ചിനുകൾ കൂടുതൽ നമുക്ക് ഉപയോഗിക്കാനും ഒപ്പം മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും ഇതിലൂടെ കഴിയുന്നതാണ് മറ്റൊരു വിഷയം. ഇന്ത്യൻ പ്രതിരോധ മേഖലയെ സംബന്ധിച്ച് വലിയ നാഴികക്കല്ലായി ഈ പദ്ധതി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.